നമസ്കാരം. വെട്ടന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. മംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പോകുന്നവർക്ക് യാത്രയപ്പ് നൽകി. CM ഹസൻ ഹനീഷ് അധ്യക്ഷനായി. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. മംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പോകുന്നവർക്കുള്ള യാത്രയപ്പ് ചടങ്ങ് M. അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഹാരിസ് ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. CMT സീതി, ഹൈദരലി വട്ടംകുളം, മുജീബ് പൂളക്കൽ, VP മൊയ്തീൻ കോയ, KP അമീൻ, N. കുഞ്ഞാപ്പ മാസ്റ്റർ, PP സെയ്താലു, കൗസ് മുഹീദ്ദീൻ, സീതി മാസ്റ്റർ, KP കുഞ്ഞിബാവ എന്നിവർ പ്രസംഗിച്ചു. വെട്ടന്യൂസ് കൂട്ടായി.